ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ നോമ്പൊക്കെ തീരാറായില്ലേ? ഇനിയിപ്പോൾ നമ്മൾ പഴയ പോലെ രാവിലെയും വൈകിട്ടൊക്കെ ഓരോ പുതിയ പുതിയ റെസിപ്പീസ് ഉണ്ടാക്കുന്ന തിരക്കിലാവും. ഞാനിവിടെ നിന്നൊരു പുതിയ റെസിപ്പിയോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്രെഡോട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പുതിയ റെസിപ്പി. അപ്പം ഇനി നമുക്ക് നമ്മുടെ ബ്രെഡ് റെസിപ്പി ആയിട്ടുള്ള ബ്രെഡ് ചില്ലി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഭയങ്കര സിമ്പിളാണേ. ഞാനിവിടെ അതിനായിട്ട് ഒരു 5 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഓരോ ബ്രെഡും ഒരു 9 പീസസ്സായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിലാറെ ചെറുതാവും വേണ്ട, വലുതായ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു 9 പീസസ്സായിട്ട് കട്ട് ചെയ്ത് എടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ലഭിക്കുക. അതോട്ടാണ് ഞാനിങ്ങനെ 9 പീസസ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഈ ബ്രെഡില്ലേ, അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായി അടുപ്പിലൊരു പാൻ വെച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ കട്ടിങ്സ് ഇല്ലേ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. നമ്മുടെ ബ്രെഡിൻ്റെ അടിഭാഗം കരിഞ്ഞു പിടിക്കാതെ നോക്കണേ. ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്, അതോട്ട് കരിഞ്ഞൊന്നും പിടിക്കത്തില്ല. എന്നാലും നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ നോൺ സ്റ്റിക്ക് പാനാണ് എടുക്കുന്നതെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി നോൺ സ്റ്റിക്ക് അല്ലയെന്ന് വെച്ചിട്ടും പ്രശ്നമൊന്നുമില്ല. കാരണം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അടിയിൽ കരിഞ്ഞു പിടിക്കാതെ ശ്രദ്ധിച്ചാൽ മതി. കരിഞ്ഞു പിടിച്ചാലൊരു പ്രത്യേകമായിട്ടുള്ളൊരു ടേസ്റ്റൊക്കെ വരാൻ ചാൻസ് ഇല്ലേ. അപ്പോൾ നമ്മുടെ ബ്രെഡ് ചില്ലിയുടെ ഒരു ടേസ്റ്റിലൊരു വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. സോ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ തീ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ കരിയുന്ന പ്രശ്നമൊന്നും വരത്തില്ല. ഈ ഒരു തീയിൽ ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. അപ്പോഴത്തേന് നമ്മുടെ ബ്രെഡ് ഇതേ ഇതുപോലൊരു ലൈറ്റ് ബ്രൗൺ ഒക്കെ കളർ വന്നിട്ടുണ്ടാകും. ഇനി നമുക്ക് നമ്മുടെ റോസ്റ്റ് ചെയ്ത് വെച്ച ബ്രെഡ് ഒരു ബൗളിലേക്കോ പ്ലേറ്റിലേക്കോ ഒക്കെ മാറ്റിവെക്കാം. നമുക്കിനി ഇത് ഗ്രേവി ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ ആവശ്യമുള്ളൂ. സോ ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഗ്രേവി ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ഞാൻ ദേ അതേ പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മുടെ എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പൊട്ടി ഇഞ്ചിയും കൂടെ അരിഞ്ഞ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഇഞ്ചിയുടെയും ഗാർലിക്കിൻ്റെയും ഒക്കെ ഒരു സ്മെല്ല് വന്ന് തുടങ്ങുമ്പോൾ ഒരു സവാള ചെറുതായി അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ സവാള കൂടി നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെയും ഇഞ്ചിയുടെയൊക്കെ കൂടെ നന്നായൊന്ന് മിക്സാവട്ടെ. ഏതാണ്ട് സവാളയുടെ ഒരു പച്ചമണക്കൊന്ന് മാറുമ്പോൾ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അതിനായിട്ട് ഒരു റെഡ് കളർ ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് ഗ്രീനോ യെല്ലോയോ ഏത് വേണമെങ്കിലും എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു പച്ചമുളക് കൂടി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കണം. ഇനി ഒരു ചെറിയ പൊട്ട് തക്കാളി, അതായത് ഒരു തക്കാളിയുടെ പകുതി ഭാഗമാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു തക്കാളിയുടെ പകുതി ഭാഗം കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. കൂടാതെ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസും 1 ടേബിൾ സ്പൂൺ സോയാ സോസും 1 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ആഡ് ചെയ്യുക. നമ്മൾ ടൊമാറ്റോ കെച്ചപ്പിൻ്റെയൊക്കെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും നമുക്ക് ഈ ടൊമാറ്റോ കെച്ചപ്പൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു 2-3 മിനിറ്റൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. സോസേജൊക്കെ എല്ലായിടത്തേക്കും നല്ല മിക്സായി വരട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഗ്രേവി ഒരു തിക്നെസ് പോലെ തോന്നുന്നുണ്ട്. സോ നമ്മൾക്ക് ഒരു ലേശം വെള്ളം കൊടുക്കാം. ഞാനിതിനായിട്ട് ഒരു 1/2 കപ്പ് വെള്ളമാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു 1/2 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ തന്നെ കുറച്ച് ഉപ്പും ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിതിന് മുന്നേ ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അതിനായിട്ട് നമുക്ക് നമ്മുടെ തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ലേശം മല്ലിയില കൂടി ഇടുന്നുണ്ട്. മല്ലിയില ഇട്ടാൽ കാണാനേ ഒരു പ്രത്യേക ഭംഗിയാവും, ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ നമുക്ക് ലഭിക്കും. അതിനാണ് ഞാൻ ഇവിടെ മല്ലിയില എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇപ്പോൾ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡില്ലേ, നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡ്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ബ്രെഡിൻ്റെ എല്ലാ വശത്തും നമ്മുടെ ഗ്രേവി ഒന്ന് പിടിക്കട്ടെ. നമുക്കതിനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി കുറച്ച് തക്കാളി സോസും കൂടെ ആഡ് ചെയ്യണം. അതിന് മുന്നേ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ നന്നായിട്ട് നമ്മുടെ ബ്രെഡ് നമ്മുടെ ഗ്രേവിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ തക്കാളി സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ തന്നെ 1 ടീസ്പൂണ് ചില്ലി സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു 3 മിനിറ്റ് നന്നായിട്ട് വഴറ്റി കൊടുത്ത് മിക്സ് ചെയ്യുക. നന്നായി വഴറ്റി ആ ചൂടിൽ കിടന്ന് ഈ തക്കാളി സോസും ബ്രെഡും ഗ്രേവിയും ഒക്കെ ഒന്ന് നന്നായി മിക്സാവട്ടെ. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ഒരു ബൗളിലേക്കോ ഒരു പ്ലേറ്റിലേക്കോ ഒക്കെ സെർവ് ചെയ്ത് വെക്കാം. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാട്ടോ. സോസേജിൻ്റെ ടേസ്റ്റൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റിയുള്ള ഒരു ഡിഷാണ് നമ്മുടെ ഈ ബ്രെഡ് ചില്ലി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബ്രെഡ് ചില്ലിയുടെ റെസിപ്പി. എല്ലാവരും ബ്രെഡൊക്കെ ഒന്ന് വാങ്ങിക്കുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഞങ്ങളെ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരേക്കും ബൈ ബൈ.